ഇവിടെ ആമുഖ പ്രഭാഷണം നടത്തിയിട്ടുള്ള കേരള ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ കൂടിയായ സഞ്ജയ് കുട്ടപ്പൻ, സ്വാഗതപ്രാസംഗ്യനായ ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ കെ ജെ രാഘവൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി പി ദിവ്യ, കണ്ണൂർ കോർപ്പറേഷൻ മേയർ ശ്രീ അഡ്വക്കേറ്റ് ടി ഒ മോഹൻ, ഇവിടെ സംഘടനാ ഭാരവാഹികളായി പങ്കെടുക്കുന്ന ശ്രീ എ വി അജയ്കുമാർ, വൈസ് ചെയർമാൻ ഡോക്ടർ പത്മനാഭൻ കാവുംബായി, ഡോക്ടർ ആർ ഗീതാദേവി, പി വി രവി ഉൾപ്പെടെയുള്ള രീതിയിലെയും സദസ്സിനെയും മഹാരഥന്മാരായ കലാ സാംസ്കാരിക മേഖലയിലെ, ഇവിടെ മാത്രമല്ല ഓരോ രാജ്യവും ഓരോ നാടും ഓരോ പ്രദേശവും ഫോക്ലോറിന് സംഭാവന നൽകിയിട്ടുണ്ട്. ആ സംഭാവന നൽകിയതിൽ ഏറ്റവും പ്രമുഖമായ പലതും നമുക്ക് മലബാറിന്റെ കേരളത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഞാൻ ഒന്നിൻ്റെയും പേര് പ്രത്യേകിച്ച് പറയുന്നില്ല, തെയ്യം ഉൾപ്പെടെ എല്ലാം പറഞ്ഞാണ്. വളരെ പ്രശസ്തരായ, സമർപ്പിതമായ ഒരു ജീവിതം ഈ നാടൻ കലാകാരന്മാരുടെ ഒരു സവിശേഷതയാണ്. ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം, സത്യം പറഞ്ഞാൽ അവരുടെ ജീവിതത്തെ തന്നെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിലേക്ക് പോകുന്നത്. ലോകത്തെവിടെയും ആദ്യമുണ്ടായത് നാടൻ കല തന്നെയാണ്. അതാണ് ക്ലാസിക്കൽ കല. ഇവിടെ ഉണ്ടാവുന്നവർക്ക് സാധ്യതയില്ല. മനുഷ്യ ചരിത്രം അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഈ മനുഷ്യ കുലത്തിന് 80 ലക്ഷം വർഷത്തെ പഴക്കമുണ്ട്. നമ്മൾ കഴിക്കുന്ന പോലെ ചെറിയ ലക്ഷമൊന്നുമല്ല, 80 ലക്ഷം വർഷമായി ഈ മനുഷ്യകുലം ഉണ്ടായി. അതിപ്പോ എല്ലാ സ്ഥലത്തും ഇങ്ങനെ മനുഷ്യനുണ്ടായിട്ടുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട, അവിടെയൊക്കെ മനുഷ്യരുണ്ട് എന്നുള്ളത് ചെയ്യുക. ലോകത്തെ ഒരേ ഒരു കലയുടെ അർത്ഥബോധം ഇതെല്ലാം എന്നാൽ കേരളത്തിന് മാത്രം സ്വീകരിക്കാൻ കഴിയുന്ന ഒന്നാണ് ഇതിനെ വിശ്വസിക്കേണ്ടത്. ഇതേപോലെ വിദ്യാഭ്യാസ വേളയിലൊക്കെ തന്നെ കലാകേരളത്തിൽ ചില പോർട്ടലുകൾ ദേശീയ അവതരിപ്പിക്കാറുണ്ട്. എത്രയേറെ ആകർഷകമാണ് അതൊക്കെ പലരും പറയാറ്. അങ്ങനെ കേരളത്തിന്റെ തനതായ കലയും സാഹിത്യവും സംസ്കാരമല്ല, ഇതെല്ലാം തന്നെ കേരളത്തിന്റെ സാംസ്കാരിക ബോധം, വിദ്യാഭ്യാസ പ്രബുദ്ധന, രാഷ്ട്രീയബോധം തുടങ്ങി നിരവധി ഘടകങ്ങൾ ഈ സമുജ്ജലമായ ഭാവങ്ങളെ കൂടുതൽ കൂടുതൽ പ്രക്ഷോഭിതമാക്കുന്ന പ്രവൃത്തി കൂടിയത് മറ്റുള്ളവയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കാദമി സംഘടിപ്പിക്കുന്ന ഓരോ പരിപാടികളിൽ നമുക്ക് അവാർഡുകൾ പോലെ സംഘാതങ്ങളുടെയും സാഹചര്യങ്ങളുടെയും പിരിമുറക്കത്തിൽ നിന്ന് യോജന പ്രാപിക്കാനുള്ള ഒരു ദിവ്യ ഔഷധമായി ദിവ്യമന്ത്രമായി ഇതിനെ ഈ കലാകേരളത്തിൻ്റെ കൂട്ടായ്മയിലൂടെ ആവിഷ്കൃതമാകുന്ന സന്ദേശം സ്വീകരിക്കുമാറാകട്ടെ എന്ന് മാത്രം ഞാൻ ശ്രദ്ധയിൽ ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാം തന്നെ ആയിരാരോഗ്യവും സന്തോഷവും സംതൃപ്തി ഐശ്വര്യവും കൂടി ഞാൻ ശ്രദ്ധയിൽ വിനീതമായി ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ ഈ വിശദമായ ഭാഗ്യോഷം വയ്ക്കുന്നു. നമസ്കാരം. പുതുമന ഗോവിന്ദൻ നമ്പൂതിരി തിടപ്പുറത്തെ ജനകീയമാക്കിയ മറ്റൊരു മഹാകലാകാരൻ, പുതുമന ഇല്ല നെല്ലിക്കാട്ട് വീട്ടിലെ കാസർഗോഡ് അതുല്യനായ കലാകാരൻ പുതുമന ഗോവിന്ദൻ നമ്പൂതിരിയെ ഫോക്ലോർ അക്കാദമി ആദരിക്കുന്നു.